മോർണിംഗ്. അങ്ങനെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ലവ് ബേർഡ്സിന്റെ ഒരു പുതിയ, അതായത് വാക്കിൽ തന്നെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാരും പകച്ചിരിക്കുമായിരിക്കും അല്ലെ? അതെ, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് മാറി, നമ്മുടെ സെറ്റപ്പ് മാറി, നമ്മുടെ സീറ്റിംഗ് മാറി, എല്ലാം കൊണ്ട് ഒരു മാറ്റമാണ് നമ്മൾ ഇന്ന് എത്തിപ്പെട്ടിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ആഴ്ച തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ചെറിയ ചേഞ്ച് ഉണ്ടാവും. അത് ചെറിയ ചേഞ്ച് എന്നായിരുന്നു പറഞ്ഞത്, പക്ഷെ ആരും ഇത്ര പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അല്ലെ, ഇത്രയും ചേഞ്ച് ഉണ്ടാവും. അതെ, അതുപോലെ തന്നെ എന്നും പതിവില്ലാതെ ഒരു ഞായറാഴ്ച ദിവസം ലവ് ബേർഡ്സിന്റെ രണ്ട് പിള്ളേര് വലിയൊരു ചേഞ്ച് ആണ് അല്ലെ. ആദ്യം ഞങ്ങളും പ്രതീക്ഷിക്കാത്തൊരു വലിയൊരു ചേഞ്ച് ആയിരുന്നു. അതായത് നിങ്ങളുടെ അടുത്ത് ഫസ്റ്റ് തന്നെ ഞങ്ങൾ പറഞ്ഞോട്ടെ, മാന്യപ്രേക്ഷകർ ശ്രദ്ധിക്കണം, നിങ്ങളുടെ എന്ന്, അതായത് ബാബു നരേന്ദ്ര സാറിന്റെ നിങ്ങളുടെ എന്ന പ്രോഗ്രാം ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്ന 22 തീയതി വരെ ഉണ്ടായിരിക്കില്ല. ആ ഒരു 22 തീയതി വരെ, ഈവൻ ഫ്രൈഡേ ആയിക്കോട്ടെ ശനിയാഴ്ച ആയിക്കോട്ടെ, എല്ലാ ദിവസവും വരുന്നത് ലവ് ബേർഡ്സ് ആയിരിക്കും. 9 to 10 നിങ്ങളുടെ ഇന്ന് ഉണ്ടായിരിക്കില്ല. ഒന്നുകൂടി ഞാൻ പറയുവാണ്, നിങ്ങളുടെ ഇന്ന് എന്ന പ്രോഗ്രാം ഇപ്പൊ അനൗൺസ് ചെയ്തിരിക്കുന്ന 22 തീയതി വരെ ഉണ്ടായിരിക്കില്ല. അതുവരെ ലവ് ബേർഡ്സ് ആയിരിക്കും ഉണ്ടായിരിക്കും. അപ്പൊ ലവ് ബേർഡ്സിന്റെ പുതിയ കോൺസെപ്റ്റ് ആയിരിക്കും ഇപ്പൊ എല്ലാവരും ചിന്തിച്ചു കാണാം അല്ലെ. നമുക്കൊരു ആക്ച്വലി ഒരു വലിയൊരു അവസരം തന്നെയല്ല നമ്മുടെ പുതിയൊരു കോൺസെപ്റ്റ് വരുന്നത്. നമുക്ക് ദിവസേന ചെയ്യാൻ കിട്ടുന്ന നല്ലൊരു കോൺസെപ്റ്റ്. കുറെ നാളായി പ്രേക്ഷകരോട് ചോദിക്കുന്നു, അവസാനം നമ്മളൊരു കോൺസെപ്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഫുൾ സപ്പോർട്ട് നിങ്ങളുടെ സൈഡിൽ നിന്ന് വേണം. എന്തെങ്കിലും ചേഞ്ചസോ അങ്ങനെ എന്തെങ്കിലും വരുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയണം കേട്ടോ. അതായത് നമ്മൾ ഗെയിംസ് ഒക്കെ എടുത്ത് എപ്പോഴും ഓൾറെഡി നമ്മൾ ഗെയിംസ് നിങ്ങൾ കളിക്കുന്നുണ്ട്. ഓൾറെഡി എടുത്ത ഗെയിംസ് തന്നെ ചില സമയത്ത് ആവുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒരു ആഴ്ച എന്ന ഗെയിംസ് ഒന്ന് വിട്ടിട്ട് വേറൊരു കോൺസെപ്റ്റിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കോൺസെപ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. എനിക്ക് അറിയുന്നില്ല നമ്മുടെ പ്രേക്ഷകർ കാണുന്നുണ്ടോന്ന് അറിയുന്നില്ല. നിങ്ങളുടെ ഇന്ന് വിചാരിച്ചിട്ട് ചിലപ്പോ കോളർ റെഡി ആയിട്ട് നിങ്ങളുടെ ഇന്നത്തെ കോളേഴ്സ് റെഡി ആയിട്ടുണ്ടാവും. എന്തായാലും ലവ് ബേർഡ്സിന്റെ പ്രഷർ കാണുന്നുണ്ടെങ്കിൽ ആരും വിഷമിക്കേണ്ട, ലൈവ് കോൾ എന്തായാലും ഉണ്ട്. നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻസും ഉണ്ട്. ക്വസ്റ്റ്യൻസ് അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസ് എന്തായാലും എടുത്തു വെച്ചിട്ടുണ്ട് നമ്മള്. അതുപോലെ തന്നെ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾക്കാര് കറക്റ്റ് ആൻസർ പറയുന്നവര് ലോട്ടിലേക്ക് പോകും. ലോട്ടിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മള് സമ്മാനവും നൽകുന്നതായിരിക്കും എന്നത്തെയും പോലെ. പക്ഷെ ചോദ്യങ്ങളുടെ സ്റ്റൈല് ഡിഫറെന്റ് ആയിരിക്കും. ഒപ്പം നമ്മള് നമ്മുടെ കോൺസെപ്റ്റും ചെറിയൊരു ചേഞ്ച് നമ്മൾ വരുത്തിയിട്ടുണ്ട്. അപ്പൊ എന്താണ് കോൺസെപ്റ്റ്? ഗെയിം ഇല്ലാന്ന് പറയും ചെയ്തു, ക്വസ്റ്റ്യൻ ചോദിക്കുകയും ചെയ്യുന്നു പറഞ്ഞു, സമ്മാനം തരും പറയും ചെയ്യുന്നു. അപ്പൊ കോൺസെപ്റ്റ് എന്തായിരിക്കും പറഞ്ഞു? ഞാൻ പറയട്ടെ. പറഞ്ഞു. ഫിലിം ബേസ്ഡ് ആണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന കോൺസെപ്റ്റ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു സിനിമ ചൂസ് ചെയ്യും, ഓരോ പേരെടുക്കും. ലൈക്ക് ഫോർ എക്സാമ്പിൾ ഇന്നത്തെ പേര് ആരാണ്? അതായത് ലവ് ബേർഡ്സ് എന്നല്ലേ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന്റെ പേര്. അപ്പൊ ലവ് ബേർഡ്സ്, അതായത് രണ്ടുപേര്. അപ്പോ ഏതാണ് ഒരു പേര് നമ്മൾ എടുക്കും. അതായത് ഒരു നായകൻ പ്ലസ് ഒരു നായിക. അതായത് ഇപ്പോ ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് മോഹൻലാൽ ശോഭനയാണ്. മോഹൻലാൽ ശോഭനയുടെ ഒരു പ്രശസ്തമായ ഒരു ഫിലിം എടുക്കും. ആ ഫിലിമിൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന സീൻസുകൾ നമ്മൾ സംസാരിക്കും. അത് ഫിലിം ബേസ് ചെയ്തിട്ട് കുറെ ടെക്നിക്കൽ ആയിട്ടുള്ള അവരുടെ സൈഡ്, പിന്നെ ചിലപ്പോ ആ മൂവിനെ കുറിച്ചിട്ട് പറയുക, അല്ലെങ്കിൽ ആ പാടിയ പാട്ടുകളുടെ കാര്യങ്ങള്. അപ്പോ ഇനിയിപ്പോ നിങ്ങളിപ്പോ വിചാരിക്കണേ ഇതിന്നിപ്പോ എന്ത് ചോദ്യമാണ് ഈ ചോദിക്കാൻ പോകുന്നത്? നിങ്ങൾ സംസാരിക്കുന്നതെല്ലാം ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കണം. നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഡിസ്കഷനിൽ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും നിങ്ങളുടെ അടുത്ത് ചോദിക്കേണ്ടത്. ഉദാഹരണത്തിന് ഇപ്പൊ തേന്മാവിൻ കൊമ്പത്താണെങ്കിൽ നിങ്ങൾ പഠിച്ചു ചിലപ്പോ അങ്ങനെ ചോദിക്കും, ആരാ ഡയറക്ടർ? ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്യും. അല്ലാതെ തന്നെ ഇപ്പൊ പറയും മോഹൻലാൽ അവതരിപ്പിച്ച ക്യാരക്ടറിന്റെ പേരെന്തായിരുന്നു? ഓൾറെഡി നമ്മുടെ വീഡിയോസിൽ നമ്മൾ പ്ലേ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ടാവും. അതിപ്പോ ജസ്റ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വീഡിയോസ് ഇൻ ബിറ്റ്വീൻ നമ്മൾ ആ ഫിലിമിൽ ബേസ് ചെയ്ത വീഡിയോസും നമ്മൾ പ്ലേ ചെയ്യുന്നതായിരിക്കും. ചെറിയ വീഡിയോസ്. അതായത് കോളേഴ്സിന് എല്ലാ വീഡിയോസ് വരുന്നത്, അത് നമ്മളൊന്ന് പ്രത്യേകിച്ച് പറഞ്ഞു തരണം. ഓരോ കോളറിനും ഓരോ വീഡിയോ എന്ന രീതിയിലല്ല, ഇത് ഗെയിം അല്ല. അതുകൊണ്ട് നമ്മൾ ഓരോ കോൺസെപ്റ്റ് പറഞ്ഞ് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ വീഡിയോ പ്ലേസ് ചെയ്യും. എന്നിട്ട് ചിലപ്പോൾ വീഡിയോ ബേസ്ഡ് ആയിരിക്കും, തൊട്ട് അത് കഴിഞ്ഞ് വരുന്ന കോളർക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സംസാരിച്ച് എന്തെങ്കിലും ഒരു കണ്ടന്റ് വഴിയായിരിക്കും. അതെ, ഓക്കെ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ നമ്മുടെ പുതിയ കോൺസെപ്റ്റ് നമുക്ക് പറയുന്നതിലും ഭേദം ചിലപ്പോ അതിങ്ങനെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞുണ്ടല്ലോ, ചിലപ്പോ കുറച്ചും കൂടെ മനസ്സിലാവും. അതെ, എനിക്ക് അശ്വതിനെ നോക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പയ്യെ തിരിഞ്ഞു നോക്കുന്നത്, ഈ സൈഡ് ഒന്ന് എന്റെ ഉളുക്കിട്ടിരിക്കുകയാണ്. എന്താണ് ഈ ജസ്റ്റ് ഇങ്ങനെ നോക്കുമ്പോ ഒരു പ്രശ്നം, എന്തോ ഒരു വശവശക്കുണ്ടെന്ന് ആലോചിക്കേണ്ട. ഈ സൈഡ് മൊത്തം പോയിട്ട് എന്റെ സൗണ്ട് പോയി, ജസ്റ്റിന്റെ കഴുത്ത് പോയി. ലവ് ബേർഡ്സിന്റെ പക്ഷെ കോൺസെപ്റ്റ് മാത്രം പുതിയതായിട്ട് ഊർജ്ജസ്ലോടെ നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പൊ എന്താണ് മോഹൻ ശോഭന എന്ന ഒരു പേരിൽ നമ്മൾ ഫസ്റ്റ് ആലോചിക്കുന്ന ഫിലിം? പ്രഷർ ഏതായിരിക്കും? നമുക്ക് കേൾക്കാൻ ഒരു ചാൻസ് ഇല്ല. അപ്പൊ നിങ്ങൾ തന്നെ പറയാം, ഏതാണ് ഇന്ന് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്? തേന്മാവൻ കൊമ്പത്താണ്. അതെ, അപ്പൊ ആ തേന്മാവൻ കൊമ്പത്തില് നമ്മൾ എന്താണ് ചോദിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ തേന്മാവൻ കൊമ്പത്ത് കേൾക്കുമ്പോ തന്നെ
അതെ ഏത് വർഷാന്നറിയോ? അറിയാം, 1994 തേന്മാവിൻ കൊമ്പത്ത് ഇറങ്ങി. എനിക്ക് 1 വയസ്സുള്ളപ്പോ. ഓക്കെ, 1994 തേന്മാവിൻ കൊമ്പത്ത് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ തേന്മാവിൻ കൊമ്പത്ത് എല്ലാവർക്കും അറിയാം, മോഹൻലാൽ ശോഭനയാണ് പേര്. അതല്ലാതെ പിന്നെ കുറെ പേര്. അതല്ലാതെ ഇത് പ്രിയദർശന്റെ ഫിലിമാണ്. പ്രിയദർശന്റെ ഹിറ്റ് ഫിലിംസ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ 5 ഫിലിംസിൽ തന്നെ ഒന്നായിരിക്കും ഈ തേന്മാവിൻ കൊമ്പത്ത് എന്നുള്ള ഈ ഫിലിം. ഓക്കെ, അപ്പൊ നമ്മുടെ ഫസ്റ്റ് കോളർ എത്തിയിട്ടുണ്ടോ കേട്ടോ. അപ്പൊ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും എന്തായിരിക്കും നമ്മൾ ചോദിക്കുന്നത്. നോക്കട്ടെ. ഹലോ. അയ്യോ, കോളർ പോയി. എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ല. അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നത് സ്ക്രിപ്റ്റ് ആൻഡ് ഡയറക്ഷൻ പ്രിയദർശൻ സാർ. പ്രിയദർശൻ തന്നെയായിരുന്നു. അതെ, പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് ജി ഗോപാലകൃഷ്ണനായിരുന്നു ഇതിന്റെ പ്രൊഡ്യൂസർ. ഈ ഫിലിമിന് 2 നാഷണൽ അവാർഡും 5 സ്റ്റേറ്റ് അവാർഡും കിട്ടിയിട്ടുണ്ട്. അതാണ് ഈ ഒരു ഫിലിമിന്റെ പ്രത്യേകത. അതായത് വിവിധ കാറ്റഗറീസിലായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് തേന്മാവിൻ കൊമ്പത്ത്. അപ്പൊ ഇനിയുള്ള ഇതിന്റെ കാസ്റ്റിംഗ് ആരൊക്കെയാണെന്നല്ല നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പറഞ്ഞുതരാം. മോഹൻലാൽ, ശോഭന, പിന്നെ നെടുമുടി വേണു, പിന്നെ ശരത് സക്സേന. ശരത് സക്സേനനെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നെങ്കിൽ അറിയില്ല. മുജേ മാലും എന്ന് പറഞ്ഞിട്ട് കിലുക്കത്തിലൊക്കെ ആ ഒരു മല്ലിക്കെട്ട് അല്ലേ? ഇതില് എന്താണ് മല്ലിക്കെട്ട്. ശോഭനന്റെ ചേച്ചിന്റെ ഹസ്ബൻഡിന്റെ റോളാണ്. ക്വസ്റ്റ്യൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് കോളർ, ഫസ്റ്റ് കോളർ. സോറി. ഹലോ. എനിക്ക് വയ്യ. ഇന്ന് ആരാണ് പുതിയ കോൺസെപ്റ്റിലൊക്കെ ആരാണ് നമ്മളെ വിളിച്ചത്? ഫസ്റ്റ് കോളർ ആരാ? പേര് ഹഫ്സ. ഹഫ്സ ആദ്യമായിട്ടാണോ നമ്മളെ വിളിക്കുന്നത്? വേറെ പരിപാടിയിലേക്ക് വിളിച്ചിട്ടുണ്ട്. ലവ് ബേർഡ്സിൽ ആദ്യമായിട്ടാണോ വിളിക്കുന്നത് ഹഫ്സ? ആദ്യമായിട്ടാണ്. എന്താണല്ലേ പുതിയ കോൺസെപ്റ്റ്, പുതിയ ആള്. സന്തോഷായി ഹഫ്സ. എന്തേലും മനസ്സിലായോ കോൺസെപ്റ്റിനെ കുറിച്ചിട്ട്? ഇപ്പൊ കേട്ടു. ഞങ്ങളിങ്ങനെ ചളവളന്ന് പറയുന്നത് കേട്ടിരുന്നു അല്ലേ? ഓക്കെ, അപ്പൊ എന്താണ് ഹഫ്സ, ഇതിന് മുന്നേ ലവ് ബേർഡ്സ് കണ്ടിട്ടുണ്ടോ? ഇതിന് മുന്നേ ലവ് ബേർഡ്സ് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ട്. അന്ന് ഗെയിം ഒക്കെ ആയിരുന്നു അല്ലെ? അപ്പൊ ഇന്ന് കോൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഒരു ഫിലിം എടുക്കും. തേന്മാവിൻ കൊമ്പത്തായിരുന്നു ഒരു പേര്, അതായത് മോഹൻലാൽ ശോഭന പേരിന്റെ ഒരു ഫിലിം എടുത്തിട്ട് അതിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതിലത്തെ വീഡിയോസ് ഒക്കെ നമ്മൾ കാണിക്കും. എന്നിട്ട് കോളേഴ്സിന് നമ്മൾ ഡിസ്കസ് ചെയ്തതിന്റെ ബേസിസ് ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. തൊട്ട് മുന്നേ ഡിസ്കസ് ചെയ്തതിന്റെ ബേസിസ് ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. ഓക്കെ, അപ്പൊ ചോദിക്കട്ടെ? ചോദിക്കാം. ഓക്കെ, നേരത്തെ ഞങ്ങൾ പറഞ്ഞിരുന്നു ശരത് സക്സേനയെ കുറിച്ചിട്ട്. ശരത് സക്സേന തേന്മാവിൻ കൊമ്പത്ത് അഭിനയിച്ച ക്യാരക്ടറിന്റെ പേരെന്താ? ഡിസ്കസ് ചെയ്യാം. എന്തായിരുന്നു? ഇനി പറഞ്ഞോ, ബാക്കി കറക്റ്റാ പറഞ്ഞത്. മാവിച്ചിട്ട് ഓക്കെ. ഹഫ്സ, ആരെ സഹായിക്കാനുണ്ടായിരുന്നേ? അത് ഏട്ടന്റെ ഭാര്യ. അപ്പൊ കറക്റ്റ് ആൻസർ ആണ്. ലോട്ടറിക്ക് പോയിട്ടില്ല കേട്ടോ. ഓക്കെ, ലോട്ടറി കിട്ടിക്കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്നത്, വിന്നറിന് കിട്ടാൻ പോകുന്നത് കപ്പിൾ മൂവി ടിക്കറ്റ് ആണ്. അപ്പൊ വെയിറ്റ് ചെയ്യാം കേട്ടോ ഹഫ്സ. ആയിക്കോട്ടെ. താങ്ക്സ് ഫോർ കോളിംഗ്. ബൈ ബൈ. അപ്പൊ നമ്മുടെ ഈ ശീലം മറക്കാൻ പറ്റുന്നില്ല. ചെയ്തോളൂ, അത് കുഴപ്പമില്ല. നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടമായിരിക്കും ആരാണ്. അപ്പൊ എന്തായാലും ഇതാണ് കേട്ടോ ഗെയിം. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി കാണും. പുതിയ കോൺസെപ്റ്റും പുതിയ ഗെയിം എല്ലാവർക്കും മനസ്സിലായി കാണും. ഞാൻ ചോദിക്കട്ടെ, ഈ നമ്മള് കാസ്റ്റിംഗ് അവസാനിപ്പിച്ചില്ല, അത് വെച്ച് പകുതി വെച്ച് നിർത്തി. നിർത്തി. കവിയൂർ പൊന്നമ്മ, ശങ്കരാടി. എനിക്ക് തോന്നുന്നു ആ ഒരു ഫിലിമില് അഭിനയിച്ച ഓരോ ഇൻഡിവിജ്വൽസും അവരുടേതായ സിഗ്നേച്ചർ അതിൽ പതിപ്പിച്ചിട്ടുണ്ട് അല്ലെ? ഇവിടെ ആ പേര് വരെ നമ്മള് ഓർത്ത് വെക്കണമെങ്കിൽ അതായിരിക്കും. നമുക്ക് നെക്സ്റ്റ് ഓർഡർ ഉണ്ട്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനും റെഡി ആയിട്ടുണ്ട്. ഹലോ. ഗുഡ് മോർണിംഗ്. ആരാണ്? ഗുഡ് മോർണിംഗ്. സുനിതയാണ്. എന്റെ പോനെ സുന്ദേശി, ന്യൂ കോൺസെപ്റ്റ് ആയിട്ട് സുന്ദേശി എന്നെ വിളിച്ചല്ലേ? സന്തോഷം. ഞാന് കൊറേ നേരം കൊണ്ട് വിളിച്ചോണ്ടിരിക്കുക. എന്താ അറിയോ, ഞാൻ നിങ്ങളുടെ ഇന്നുണ്ടെന്നും പറഞ്ഞിട്ട് വിളിച്ചതായിരുന്നു. ചേട്ടനൊരു എന്താ പറയണ്ട ഇച്ചിരി കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിട്ട്. കഴിഞ്ഞ ആഴ്ചയും വിളിച്ചു, കിട്ടിയില്ല.
അപ്പൊ ഇന്ന് ഞാന് നേരത്തെ എണീറ്റിരുന്ന് തുടങ്ങുന്നതിന് ഞങ്ങളാണ് തിരിച്ചു വന്നിരിക്കുന്നത്. എന്തായാലും അറിഞ്ഞോ ഇപ്പൊ നിങ്ങളാ വരാൻ പോകുന്നത്. എന്തായാലും സാരമില്ല, എനിക്ക് നിങ്ങളോട് അശ്വതിയോട് സംസാരിച്ചിട്ട് ഒത്തിരി നാളായി. കുറച്ചായി നമ്മൾ മിഴിയോരം ഞാൻ എന്താണ് കഴിഞ്ഞതിന് ശേഷം റീത്ത ചേച്ചി വന്നതിന് ശേഷം പിന്നെ നമ്മൾ സംസാരിച്ചിട്ടില്ല അല്ലേ സുനിത ചേച്ചി? അതെ അതെ, സംസാരിച്ചിട്ടേ ഇല്ല. ഞാന് മുമ്പ് നിങ്ങളുടെ ലാസ്റ്റ് പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ വ്യാഴാഴ്ച, അന്ന് ഞാൻ ഫുള്ള് ഇരുന്നോണ്ട് ഞാൻ കുത്തിയിരുന്ന് വിളിച്ചു, പക്ഷെ എനിക്ക് കിട്ടിയില്ല. അയ്യോ, ഇതാണ് ഭാഗ്യം. അതായത് സുനിതേശി പുതിയ കോൺസെപ്റ്റിൽ അശ്വതിയായിട്ട് സംസാരിക്കാനാണ് ഭാഗ്യം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, വളരെ സന്തോഷം. ചേച്ചിക്ക് സുഖല്ലേ? ആ സുഖമായിട്ടിരിക്കുന്നു. ആ പിന്നെ എന്തുവാ ഞാൻ പറയാതെ തന്നെ മറ്റേ എന്തുവാ നമ്മുടെ പിയാനോക്കകത്ത് പാടിയായിരുന്നു കേട്ടോ. എനിക്ക് പാടാൻ പറ്റിയില്ലായിരുന്നു. അപ്പൊ രമേശ് ചേട്ടൻ വിളിച്ചിട്ട് രമേശ് ചേട്ടൻ പാടിയായിരുന്നു. സന്തോഷം. നമ്മളന്ന് കവിത കേൾക്കാൻ വെയിറ്റിംഗ് ആണ്. അപ്പൊ ഇന്നത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ. അല്ല, കവിത അല്ലായിരുന്നു പാടിയത്, അവര് ചോദ്യത്തിന് ഉത്തരം പറയുമായിരുന്നു. സാരമല്ല. അപ്പൊ ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? ഇല്ല ചോദിച്ചോ. നമ്മുടെ കവിയൂർ പൊന്നമ്മ അതില് അഭിനയിച്ച ക്യാരക്ടറിന്റെ പേരെന്താ? തേന്മാവിൻ കൊമ്പത്തില് കവിയൂർ പൊന്നമ്മയുടേത് യശോദാമ്മ. ഇതാണ് ഞാൻ പറഞ്ഞത്. ഓരോ ഇൻഡിവിജ്വൽസ് അഭിനയിച്ചതിൽ ഒരു വ്യക്തിമുദ്ര അവർ പതിപ്പിച്ചിട്ടുണ്ട് അല്ല. എല്ലാവർക്കും അവരുടെ പേരും അറിയാം. എല്ലാരും നമുക്ക് അത് മറക്കാൻ പറ്റത്തില്ലല്ലോ. അവരുടെ ആ മിക്ക ക്യാരക്ടറിന്റെയും പേര് നമുക്ക് അതിനകത്തുള്ള ഒരുവിധം എല്ലാവരുടെയും നമുക്ക് മറക്കാനൊക്കത്ത പേര്. കറക്റ്റ് ആൻസർ ആണ് സുനിത ചേച്ചി. അപ്പൊ എന്തായാലും സന്തോഷം. ലോട്ടിക്ക് പോയിട്ടുണ്ട് കേട്ടോ. എന്തോ പറഞ്ഞത്? പനിയാണോ ആർക്കാ? അശ്വതിക്ക്. ശബ്ദം പോയി. പനിയാണ്, പനിയായിട്ടിരിക്കുകയാണ് ഞാൻ. അതാ ഞങ്ങൾ നേരത്തെ പറഞ്ഞത്. എന്താ പുതിയ കോൺസെപ്റ്റും പുതിയ കാര്യങ്ങളായിട്ട് ഞങ്ങൾ വന്നപ്പോ ഞങ്ങൾ രണ്ടുപേരും രണ്ട് ലവ് ബേർഡ്സ് എല്ലാരും ഇതുപോലെ സിഗ്നേച്ചർ പതിപ്പിച്ചു എന്ന് പറഞ്ഞ പോലെയാണ് സുനിതേച്ചി വിളിക്കുമ്പോ ചിരിച്ചും കൊണ്ടാ വിളിക്കാറ്. അങ്ങനെയാണല്ലോ, നിങ്ങളും ചിരിച്ചോണ്ടല്ലേ കാര്യം പറയാ. വേണം നമ്മളെന്താ പറയേണ്ടത്? മറ്റൊരാളെ നമുക്ക് ചിരിപ്പിക്കാൻ അല്ലെങ്കിൽ സന്തോഷിപ്പിക്കാൻ പറ്റുക നല്ല കാര്യമല്ലേ? തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് രാവിലെ തന്നെ നമ്മൾ ഒരാളെ ചിരിപ്പിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലൊരു കാര്യം തന്നെ. സുനിതേച്ചി താങ്ക് യു. വീണ്ടും വിളിക്കാം കേട്ടോ. ബൈ. ഓക്കെ, അപ്പൊ നമ്മൾ എന്തായാലും വീഡിയോസ് പ്ലേ ചെയ്യുന്നൊക്കെ വേണ്ടി ഇതോടെ ഒരു വീഡിയോ കാണിച്ചില്ല. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമ്മൾ ഇതിന്റെ ഫസ്റ്റ് ഒരു ഭാഗത്തായിട്ട് വരുന്ന വീഡിയോ ആണ് നമ്മുടെ കവിയൂർ പൊന്നമ്മയുടെ ക്വസ്റ്റ്യൻ ചോദിച്ച കാര്യമാണ്. കവിയൂർ പൊന്നമ്മയായിട്ട് ഒരു ഇവരെ വഴക്കുണ്ടാക്കി കഴിഞ്ഞിട്ട് അതെ ഒരു പോർഷൻ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരു ഇൻട്രസ്റ്റ് ഉള്ള പോർഷൻ ആണ്. യശോദമ്മയുടെ അടുത്ത് വന്ന ഒരു ചെറിയ ക്ലിപ്പിംഗ് കണ്ടിട്ട് തിരിച്ചറിയാം. കാണാലോ. ഓക്കെ, എന്താ പറയാ, നല്ലൊരു സീൻ അല്ല ഈ സീൻ. ആദ്യം ആ സത്യടിക്കുന്നത് നല്ല രസാണ്. എന്താണ് നീ തലേ കൈ വെക്കുന്നുണ്ട്. ഒരു ചട്ടി പൊട്ടിയാനാണ് ഈ പ്രശ്നം അല്ലേ? ഇല്ല, ഒരു അടിയിലായിരുന്നു ചട്ടി, മേളിക്ക് 200 ചട്ടി ഉണ്ടായിരുന്നു. അത് തൂണിന് ബലം ഉണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പൊ നല്ലൊരു സീനാണ്. എനിക്ക് തോന്നുന്നു 3 പേരും ഒപ്പത്തിനൊപ്പം അഭിനയിച്ചു അല്ലെ? നല്ല രസമുണ്ടായിരുന്നു ആ ഒരു വീഡിയോ, ആ ഒരു സീൻ കാണാം. അതുപോലെ തന്നെ അതിലത്തെ എല്ലാ സീൻസും ഇത്ര തന്നെ പെർഫെക്ഷനിലോട്ട് നല്ല രസത്തിലാണ്. നമുക്ക് അവരെ ജീവിക്കുക എന്നുള്ള ഒരു ഫീല് തോന്നുന്നു. ശരിക്ക് അനിയത്തിയാണെന്നും ചേച്ചിയാണെന്നും അതുപോലെ തന്നെ ഏട്ടനാണെന്നുള്ള ഒരു കൺസിഡറേഷൻ എല്ലാം അതിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അതിൽ ഗിഞ്ചുമുടി ഗാന്ധാരി അല്ലെ? ഗിഞ്ചുമുടി ഗാന്ധാരിയുടെ കാലഘട്ടത്തിന്റെ അതെ സുകുമാരി, അത് വേറൊരു എനിക്ക് തോന്നുന്നു ആ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് വേറൊരു ലെവലിൽ എത്തിച്ചതാണ് അല്ലെ? അത് ഭയങ്കരാണ്. പ്രത്യേകിച്ച് ഈ ഒരു സീന് നമ്മൾ എല്ലാരും ഓർക്കും. എന്താണ് കുട്ടി കറുത്തതാണ് എന്ന് പറയുമ്പോ അവര് രണ്ടുപേരും ഭാര്യയും ഭർത്താവും ഒരു അത്രയും വെളുത്തല്ല, പക്ഷെ എന്നാലും ഒരു ഇരുനിറക്കാരാണ്. പക്ഷെ കുട്ടി വല്ലാതെ കറുത്തുപോയി. അപ്പൊ അതിന് ഒരു സൊല്യൂഷൻ കൊണ്ടുവരുന്നു. ആ സൊല്യൂഷൻ ഒന്നും നമ്മളുടെ മനസ്സിൽ ഒട്ടും തന്നെ നമ്മൾ ചിന്തിക്കാത്ത ഒരു ലെവലിലേക്കാണ് പ്രിയദർശൻ അത് ചിന്തിച്ചതും അത് എഴുതിയതും. അതിനൊരു വല്ലാത്തൊരു കഴിവ് തന്നെയല്ല. അതെ, ആ ഒരു വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ നമ്മൾ വിട്ടുപോയ ഒരു ക്യാരക്ടർ ഉണ്ട്. ആരാന്നറിയോ? KPSC ലളിത. കുറച്ച് സമയത്തേ ഉള്ളൂ, കുറച്ച് സമയത്ത് അതെ ആ ഒരു വ്യക്തിയെ കാണിക്കുന്നുള്ളൂ. അതെ, ആ ഒരു മാർക്കറ്റിൽ വെച്ചിട്ടുള്ള സീനും പിന്നെ അവസാനത്തെ ഒരു സീനൊക്കെയാണ് നമുക്ക് KPSC ലളിത ഒരു സീൻ എന്ന് പറയാൻ മാത്രമേ ഉള്ളൂ. പക്ഷെ ചെറിയൊരു റോളാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷെ ആ ഒരു ചെറിയൊരു റോള് തന്നെ വളരെ നന്നായി ഭംഗിയായി ചെയ്തിട്ടുണ്ട്. ഫുൾ ഫിനിഷോടെ നല്ല വൃത്തിയിൽ അതങ്ങ് ചെയ്ത് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു സീനിലേക്ക് കടക്കുന്ന മുന്നേ നമുക്കൊരു കോൾ എത്തിയിട്ടുണ്ട്. ഹലോ,
ഇല്ല, ആ കോള് നമ്മുടെ ഡ്രോപ്പ് ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഇന്ന് പ്രതീക്ഷിച്ചായിരിക്കും പലരും വിളിക്കുന്നുണ്ടാവുക. എല്ലാവരും ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഇന്ന് ഞാൻ ഒന്നുകൂടിയും പറയുവാണ്, 22 തീയതി വരെ ഇതുവരെയുള്ള അനൗൺസ്മെന്റ് അനുസരിച്ച് 22 തീയതി വരെ നിങ്ങളുടെ ഇന്ന് ഉണ്ടായിരിക്കത്തില്ല. അതുവരെ നമ്മളായിരിക്കും 9 to 10 നിങ്ങളോടൊപ്പം ജോയിൻ ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പൊ എല്ലാവർക്കും താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. ലവ് ബേർഡ്സ് ആണ് ഉള്ളത്. നിങ്ങൾ ആരും കൺഫ്യൂഷൻ അടിക്കേണ്ട. താഴെ ലവ് ബേർഡ്സ് വലുതാക്കി എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? അതെ, ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം പിന്നിലുള്ള ആ ലവ് ഒന്നും കാണാനുള്ളല്ലോ. പിള്ളേര് സെയിം തന്നെയാണ്, പക്ഷെ ആ സ്ക്രീനൊക്കെ മാറിയിട്ടുണ്ടെന്നല്ലോ ഒന്ന് പേടിക്കുന്നു. ചിലപ്പോ എന്താണ് വേറെ ഏതെങ്കിലും പരിപാടി ആയിട്ടാണ് നമ്മൾ എത്തിക്കുന്നതെന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഇല്ല, താഴെ ഉണ്ട് ലവ് ബേർഡ്സ് എന്നുള്ളത്. ലവ് ബേർഡ്സും കൊണ്ട് തന്നെയാണ് നമ്മൾ ഒരു പുതിയ കോൺസെപ്റ്റും കൊണ്ട് വന്നു എന്നേ. വേറെ ഒരു ചേഞ്ചും ഇല്ല. അപ്പൊ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത് KPSC ലളിതയുടെ ആ ഒരു പോർഷൻ എല്ലാവർക്കും ഇഷ്ടമാണ്. ആ മാർക്കറ്റിൽ വെച്ചിട്ട് ഭയങ്കര വിഷമിപ്പിക്കുന്നതും, അതായത് ഒരു ഭയങ്കര ഇമോഷണൽ ആയ കുറെ കാലം കാത്തിരിപ്പും ഒന്നും കിട്ടുന്നില്ല അല്ലെ? എന്നിട്ടും കിട്ടുന്നില്ല. പക്ഷെ പറഞ്ഞു എന്നിട്ട് ലാസ്റ്റ് അറ്റ് ദി എൻഡ് അവര് കല്യാണം കഴിക്കണ്ട. അതിലേക്ക് നമുക്ക് പിന്നെ വരാം. പക്ഷെ ഈ ഒരു പാട്ടിന്റെ സമയം എല്ലാരും ചൊല്ലണം, കല്യാണി നെഞ്ചിയിൽ നിന്ന് അല്ലെ, അതിലേക്ക് കടന്നിട്ട് തിരിച്ചു വരാം. ഓക്കെ, ആ ഒരു സീനായിരുന്നു അല്ലെ? നല്ല രസം. അവസാനത്തെയും നീ ഒന്നും പെണ്ണ് കെട്ടുന്നില്ലേ എന്ന് പറയുമ്പോൾ അതില് തമാശയുണ്ട്, കാര്യമുണ്ട്. പക്ഷെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇമോഷണൽ സീനും ആണ്. ഞാൻ പറയുമായിരുന്നു, ആ ഒരു എല്ലാരും ചൊല്ലണ ആ ഒരു പാട്ട് കഴിഞ്ഞ് നെടുമുടി വേണു പുറത്തേക്ക് ഇറങ്ങി പോകുമല്ലോ, ആ ഒരു സമയത്ത് വരുന്ന ആ ഒരു മ്യൂസിക്, ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ നല്ല രസമുള്ള സങ്കടത്തോടെ പറയുന്ന 10 വർഷം പ്രണയിച്ചു എന്നിട്ട് എന്നാലും ഒരു രസത്തില് യശോദാമ്മയുടെ ആ ഒരു ട്രാജഡി കഥയൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ആശ്വസിപ്പിക്കുന്നത് നമുക്ക് എല്ലാം കാണാൻ സാധിക്കും. അതിന് പെട്ടെന്ന് നോക്കുമ്പോ ഒരാള് മിന്നി മാഞ്ഞു. പക്ഷെ ആ ഒരു ഫിലിം മുഴുനീളം അദ്ദേഹമും ഉണ്ട്. ആരാണ് അയാള്? ഇഞ്ചിമൂട് ഗാന്ധാരി. ഗാന്ധാരിനെ കണ്ട ഈ കുട്ടീനെ കൊണ്ട് തോറ്റു. അപ്പക്കാളാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് നമ്മുടെ ശ്രീനിവാസനായി. അത് വേറെ, പക്ഷെ പറയുന്നുണ്ടല്ലോ, പറയുന്നുണ്ട്. ഓക്കെ, കറക്റ്റ് ആണ്, പറയുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ആ ഒരു സീനില് നമ്മുടെ ശ്രീനിവാസനെ കാണിച്ചിരുന്നു, അതാ ഉദ്ദേശിച്ചത്. ഓക്കെ, എന്തായാലും അശ്വതി പറഞ്ഞ സ്ഥിതിക്ക് ഗിഞ്ചിമൂട് ഗാന്ധാരിക്ക് എത്തിക്കാം അല്ലെ? ഗിഞ്ചിമൂട് ഗാന്ധാരിയുടെ ആ ഒരു വെറ്റില മുറുക്കി തുപ്പുന്ന സീൻ നമ്മളെല്ലാരും വെയിറ്റ് ചെയ്യായിരിക്കും. ഈ അശ്വതി പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു കോമ്പിനേഷൻ അല്ലേ? വെറ്റിലയില് നമ്മുടെ ചുണ്ണാമ്പ് തേച്ചിട്ട് നീ തുപ്പുന്നത് ആ ഒരു കളർ, ആ രണ്ട് കളറില് പച്ചയോ വെള്ളയോ അല്ലെങ്കിൽ നിന്നെ അതെന്താണ്? എന്തായാലും അതൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും. എല്ലാരും ആ ഒരു വീഡിയോ സൂക്ഷിച്ച് കാണണം. അതിനുള്ള ഒരു വീഡിയോ ബേസ്ഡ് നമ്മൾ എന്തായാലും ചോദിക്കുന്നതായിരിക്കും. നമുക്ക് ക്വസ്റ്റ്യൻ ലൈൻ എത്തിയിട്ടുണ്ട്, പക്ഷെ ആ ക്വസ്റ്റ്യൻ ചോദിക്കണ്ട കേട്ടോ. വേറെ ഹലോ ഗുഡ് മോർണിംഗ്. ഇന്ദു. സുഖായിരിക്കുന്നു. എങ്ങനെയുണ്ട് ലവ് ബേർഡ്സിന്റെ പുതിയ കോൺസെപ്റ്റ് ഒക്കെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടമായി. അത് വേറെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ? കാരണം നമ്മൾ പ്രേക്ഷകരുടെ നിന്നുള്ള എല്ലാ അഭിപ്രായവും സ്വീകരിക്കുന്നതായിരിക്കും അല്ലെ? പറഞ്ഞോ, ഇനി എന്തെങ്കിലും മാറ്റം വരുത്തുന്നുണ്ടെങ്കിൽ എന്തായാലും വിളിച്ചു പറഞ്ഞോളൂ. ലൈവിൽ തന്നെ വിളിച്ചു പറഞ്ഞു. മാറ്റമൊന്നും വരുത്തണ്ട, നന്നായിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോസും കാണാം. അപ്പൊ ചില ഫിലിം ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പൊ പറക്കുതളകൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഇന്നൊരു ടോപ്പിക് പറക്കുതളക എടുത്തെങ്കിൽ എനിക്ക് പെട്ടെന്ന് അതിൽ കാണാൻ ഇഷ്ടം സുന്ദര, അതുപോലെ തന്നെ എന്താണ് മണവാളനം ഒരുക്കുന്നത്. അതെ, അപ്പൊ അതുപോലെ നല്ല നല്ല സീൻസ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും അല്ലെ? എന്തോ ഈ ഫിലിം ഇഷ്ടാണോ? ധന്മാവിൻകുമ്പത്ത് ഇഷ്ടാണോ? ഞാൻ കാണുമായിരുന്നു, ആ സീൻ കാണുന്നുണ്ടായിരുന്നു. അപ്പൊ ആ സീൻ എന്നുള്ള ക്വസ്റ്റ്യൻ ചോദിക്കണോ? അതിനുള്ള ക്വസ്റ്റ്യൻ തന്നെ ചോദിക്കാം. ശ്രീനിവാസിന്റെ ക്യാരക്ടറിന്റെ പേര് ചോദിച്ചാലോ? ശ്രീനിവാസിന്റെ ക്യാരക്ടറിന്റെ പേര്. ശ്രീനിവാസിന്റെ ക്യാരക്ടറിന് അപ്പക്കാള. അത് തന്നെ. സംശയം നേരത്തെ കേട്ടിട്ടാണോ അത് മുന്നേ അറിയായിരുന്നോ? ഇത് എത്ര പ്രാവശ്യം കണ്ട മൂവിയാ. അപ്പൊ എന്തായാലും ഇന്ദു കറക്റ്റ് ആൻസർ ആണ്. ഡോട്ടിക്ക് പോയിട്ടുണ്ട് കേട്ടോ. Thank you so much. Okay, thank you for calling in. Have a good day. Bye. അപ്പൊ ഇന്ദുനോട് പറഞ്ഞ പോലെ എല്ലാവരോടും ഞങ്ങൾ പറയുവാണ് എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുന്നത് നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ നമ്മളെ വിളിച്ച് പറയാവുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്ക് മെയിൽ അയക്കും ചെയ്യാം അല്ലെ? മെയിൽ ഐഡി പറഞ്ഞു കൊടുക്കൂ. info@ntv.uae എന്ന മെയിലിലേക്ക് എത്ര പെട്ടെന്ന് ലവ് ബേർഡ്സ് എന്ന സബ്ജക്ട് ഇട്ടിട്ട് നിങ്ങളുടെ കോൺസെപ്റ്റ് എന്തെങ്കിലും ഇതിൽ ചേഞ്ചസ് വരുത്തുന്ന അഭിപ്രായങ്ങളെല്ലാം നമുക്ക് അയക്കാം കേട്ടോ. ഇനി നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന അശ്വതി വെയിറ്റ് ചെയ്യുന്ന ആ ഒരു സീനിലേക്ക്, ആ ഒരു വെറ്റില മുറുക്കുന്ന സീനിലേക്ക് കണ്ടിട്ട് തിരിച്ചു വരാം. ശ്രീകൃഷ്ണൻ എന്നല്ല അതില് നെടുമുടി വേണുവിന്റെ ചെറിയൊരു എന്റെ ഒരു നാവൊന്ന് അതെ, ഞാൻ പറഞ്ഞിരുന്നത് കറുത്ത കുട്ടിയെന്നായിരുന്നു. പക്ഷെ ഒരു പ്രശ്നമല്ലേ, വെളുത്ത കുട്ടിയാണ്. നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇപ്പൊ ഈ ഒരു വീഡിയോ മനപ്പാടായിട്ടുണ്ടായിരിക്കും. അപ്പൊ നല്ലൊരു കോൺസെപ്റ്റ് നമ്മൾ പറഞ്ഞ പോലെ പ്രിയദർശൻ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ചിന്തിച്ച ലെവല് നോക്കി നമ്മൾ ആരും
ഒരുവിധമുള്ളവരാരും ഞാനൊന്നും ചിന്തിക്കില്ല കേട്ടോ. ചിന്തിക്കാത്ത. ജസ്റ്റിൻ ചിന്തിക്കില്ല. അത് അതുകൊണ്ടല്ലേ നമ്മള് എന്താണ് ഡയറക്ടർ ലെവലൊന്നും എത്താത്തത്. ആ എത്തിക്കഴിഞ്ഞാല് എത്തിക്കഴിഞ്ഞാൽ മലയാള ഫിലിമിന്റെ പൊളിക്കുന്നതല്ലല്ലോ ഡയറക്ടർ. അവർക്ക് എത്രയോ കൊല്ലത്തിന്റെ പരിചയവും ജ്ഞാനവും അറിവും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പൊ എന്തായാലും ഒരു സൂപ്പർ ഹിറ്റ് ഒരു സീൻ തന്നെയായിരുന്നു നമ്മളിപ്പോ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതുപോലെ തന്നെ മോഹൻലാലിന്റെ ഒരു എക്സ്പ്രഷൻ അല്ലെ, നടുമുടി വേണു എന്തോ ഒരു ഭാഷയിൽ നോക്കുന്ന ഒരു സീൻ. അതാണ് എന്താണ് എനിക്ക് തോന്നുന്നു എല്ലാ കഴിവുള്ളവരും ഒരുമിച്ച് അല്ല ടോപ്പിൽ നിൽക്കുന്ന എല്ലാ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലെ ടോപ്പിൽ നിൽക്കുന്ന എല്ലാ ആക്ടേഴ്സും കൂടി ഒരുമിച്ച് കൂടി ഒരു ഫിലിം എനിക്ക് ഓരോ സീൻ കാണുമ്പോൾ തോന്നാറുണ്ട്. അപ്പൊ ഒരു നല്ലൊരു സീനായിരുന്നു ഇപ്പൊ നമ്മൾ അതിൽ കണ്ടിട്ടുണ്ട്. നമ്മള് എല്ലാരെ കുറിച്ച് ഇപ്പൊ ഇങ്ങനെ ഓരോരുത്തരായിട്ട് നമ്മൾ പറഞ്ഞു, പക്ഷെ ഇതിന്റെ മെയിൻ റോൾ അഭിനയിച്ചവരെ നമ്മൾ വിട്ടു. അതെ, അതായത് നമ്മൾ തുടങ്ങിയത് ആ ഒരു പേരിലായിരുന്നു, മോഹൻലാൽ ശോഭന. അപ്പൊ എല്ലാരും വെയിറ്റ് ചെയ്യുന്നത് അവരുടെ ഒരു സീനിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ അവരുടെ ഒരു സീൻ എന്ന് പറയുമ്പോൾ എന്റെ ദൈവമേ, അത് തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഓക്കെ ആ റൊമാൻറ്റിക് സീൻ ഓക്കെ അല്ല, അവര് ആ ഒരു പേരില് ഇവൻ തമാശ വരെ ഉണ്ട്. പക്ഷെ നമുക്ക് ഈ ഒരു സീൻ തുടങ്ങുന്നത് എനിക്ക് തോന്നുന്നു നമ്മുടെ മോഹൻലാല് ഒരു ഭാഷ അറിയാണ്ട് വഴി ചോദിക്കുന്ന ഒരു ഹള്ളിയിലേക്കുള്ള വഴി. അതെ, അപ്പൊ എനിക്ക് തോന്നുന്നു ആ ഒരു പോർഷൻ എല്ലാവർക്കും ഇഷ്ടമുള്ള, എനിക്ക് തോന്നുന്നു ആ ഒരു പോർഷൻ മാത്രമല്ല മോഹൻലാൽ ശോഭന കോമ്പിനേഷൻ വരുന്ന ടിൽ എൻഡ് വരെ, തുടക്കം തൊട്ട് അവസാനം. എനിക്ക് തോന്നുന്നു ഫിലിമിന്റെ തുടക്കം തൊട്ട് അവസാനം വരെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ ആ ഒരു പോർഷൻസ് എല്ലാവർക്കും ഭയങ്കര തമാശയുള്ളതും ഇമോഷൻസ് ഉള്ളതും ഭയങ്കര എന്താണ് റൊമാൻറ്റിക് ആയ കുറെ ഒരു സീൻസ് ഒക്കെ ഉള്ള ഒരു മൂവി. തമാശയിലൂടെ ഇപ്പൊ അവരുടെ ഒരു പേര് ഇപ്പൊ ആ സിനിമയിൽ തന്നെ ഉണ്ട്, എന്താണ് ശോഭന കരിവള ചോദിക്കുന്നത്, നിനക്ക് എന്തിനാ കരിവള? അപ്പൊ പറയും കല്യാണം പെട്ടെന്ന് നടക്കാം, ഇനി അതിന് കൂടെ ഉള്ളൂ എന്നുള്ള ഒരു, അത് ആക്ച്വലി ഒരു റൊമാൻറ്റിക് സീനാണ്. പക്ഷെ അതിൽ തമാശയും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ആ ഒരു സീൻ കാണുമ്പോ തന്നെ നല്ലൊരു രസം. നമ്മൾ എത്ര വന്നാലും ഈ മുത്തുകവ് അല്ലേ, ഈ മുത്തുകവ് പിന്നെ ഈ പറഞ്ഞപ്പോ സീന് ശ്രീഹള്ളിയിലേക്ക് പോകുന്ന വഴി ചോദിക്കുന്നത്, അങ്ങനെ തുടങ്ങുന്ന കുറെ സീനുകളുണ്ട്. പക്ഷെ അതൊക്കെ കാണുമ്പോൾ ഇപ്പോഴും നമ്മൾ ആ സീൻ ഇട്ടാലും നമ്മളിങ്ങനെ ഒന്ന് വെറുതെ നോക്കി വെക്കും. അതിന് അത്രയും ഫ്രഷ് ആണ്. ഇപ്പോഴും കണ്ടാലും നമുക്ക് അതൊരു പഴയ പടമാണെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഒരു ഫീൽ ഇല്ല. ഇപ്പോഴും അത് ഫുൾ ഒരു എനർജി, ഫുൾ ഓൺ എനർജി ഉള്ള ഒരു സീൻ തന്നെയാണ്. അപ്പൊ എന്തായാലും ആ സീനിലേക്ക് കടന്നാലോ? തീർച്ചയായും എന്തായാലും കാണുന്ന ആഗ്രഹം ഉണ്ടായിരിക്കും. ആ സീനിലേക്ക് കടന്നിട്ട് വരും. ഓക്കെ, അപ്പൊ ഒരു സീൻ കണ്ടിട്ടാണ് നമ്മൾ തിരിച്ചെത്തിക്കുന്നത്. നല്ലൊരു അതെ അങ്കിള് പോളാം ഇപ്പൊ പിടികിട്ടി അല്ലെ. ഏത് ഭാഷയായിരുന്നു അശ്വതിക്ക് അറിയാവോ? അല്ല, എനിക്ക് വലിയ പിടുത്തമില്ല. ഞാനും ഇത് പാണ്ടിപ്പാടയിലാണ് പിന്നെ കണ്ടിരുന്നത്. എന്താണ് മോഹൻലാല് പറയുന്നുണ്ടായത്, ഈ ഭാഷ ഉണ്ടാവുന്നതിന്റെ മുന്നത്തെ ഭാഷയായിരുന്നു. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് കോൾ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു ബേസ്ഡ് ആണോ നമുക്ക് നോക്കട്ടെ. ക്വസ്റ്റ്യൻ എന്താണ്? ഹലോ ഹലോ ഹലോ, ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ്. ആരാണ്? പ്രിയ. പ്രിയ പ്രിയ എവിടെ നിന്ന് വിളിക്കുന്നു? പ്രിയ ആലോചിച്ചിട്ട് പറയണോ? 2 ദിവസം മുമ്പേ വിളിച്ചായിരുന്നു. അതെ, സുഖമായിട്ടിരിക്കുന്നോ? സുഖമായിരിക്കുന്നു. ഇന്നലെ എന്തായിരുന്നു, ലുലു വില്ലേജിൽ ഉണ്ടായിരുന്നില്ലേ? ഞാനാ ലുലു വില്ലേജില് ലുലുണ്ടായിരുന്നു. ലുലു വില്ലേജിലാണെങ്കിൽ ഞാനായിരിക്കും. ആണോ? എന്തായിരുന്നു കോലം? ഞാൻ കേട്ടില്ല എന്റെ കോലം എന്തായിരുന്നു. എനിക്ക് പിന്നെ ഞാൻ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി, പക്ഷെ ചിലപ്പോ അല്ലെങ്കിലോ മോശല്ലേ അല്ലെങ്കിൽ അയ്യോ പ്രിയാന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവത്തില്ലേ? ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടില്ലേ 3 പ്രിയമാരെ നമുക്കറിയാന്ന്. അതെ അതെ. പിന്നെ ഞാനിങ്ങനെ കുറച്ചേരും പിന്നെ അപ്പോഴത്തേക്കും ബേബി ഇതാക്കി, ഞാൻ ബേബീനെ എടുത്തു, അങ്ങനെയായി. ഇവിടെ വെച്ചിട്ടാ ബില്ലിംഗ് സെക്ഷൻ്റെ അടച്ചിട്ടാ? ആ ബില്ലിംഗ് സെക്ഷന്റെ അവിടെ വെച്ചിട്ട്. അതെ, നല്ല കാര്യം. എന്റെ ഏരിയയാണ്. പിന്നെ എനിക്ക് അയ്യോ ഞാൻ അങ്ങനെ കൊറേ പ്രാവശ്യം പ്രോഗ്രാം കണ്ടിട്ടില്ല. ഒരു ഞാൻ പറഞ്ഞല്ലോ ബേബി എണീക്കുന്നതിന്റെ മുമ്പേ ആയതുകൊണ്ട് മേക്കപ്പ് ഇല്ലാണ്ട് ഒട്ടും മേക്കപ്പ് ഇല്ലാണ്ട് ഈ രൂപയെ ആവില്ല, ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. ഇന്നലെ മനസ്സിലായി, ഇപ്പൊ സെയിം ആണല്ലോ, എനിക്ക് മനസ്സിലായി. പക്ഷെ ഇനി അഥവാ ചോദിച്ചിട്ട് ചെലപ്പോ അല്ലെങ്കിൽ ചമ്മീനെ ഇനി ഇങ്ങനത്തെ വല്ല രൂപം ഉണ്ടെങ്കിൽ ഞാൻ തന്നെ ആയിരിക്കും കേട്ടോ. ഇവിടെ വേറെ സാധ്യത ഇല്ല. ഒരു പോണിയൊക്കെ കെട്ടിയിട്ടായിരുന്നു തോന്നുന്നു. ഞാനങ്ങനെ നാളെ പറയണെങ്കിൽ എന്തെങ്കിലും ഒന്ന് നോക്കി വെക്കണ്ടേ. അപ്പൊ രൂപത്തിലാണോ പോയത്? ഇന്നലെ ഷോ ഒന്നും ഇല്ലാത്തോണ്ടേ നമ്മള് നല്ല വികൃത രൂപമായിരുന്നു.
ഒന്നും അതെ ഇപ്പൊ ഇത് ഈ ഒരു ഭംഗി ഇപ്പൊ മാത്രമേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞ് ഈ ഒരു ഭംഗി ഒന്നും ആർക്കും തന്നെ കാണില്ല. ഓക്കെ, നമ്മുടെ പുതിയ കോൺസെപ്റ്റ് ഒക്കെ കണ്ടോ? ഓ, പുതിയ കോൺസെപ്റ്റ് ഒക്കെ കണ്ടോ? ഇല്ല ഒന്നും ഞാനിപ്പൊ ടി വി വെച്ചതേ ഉള്ളൂ. അപ്പൊ ഞാൻ ഇയാളെ കണ്ടപ്പോ ഞാൻ ഇന്നലെ കണ്ടല്ലോ എന്ന് പറയാൻ വേണ്ടി വിളിച്ചത് ആക്ച്വലി. സന്തോഷം എന്റെ പ്രിയ. അപ്പൊ നമ്മുടെ ലവ് ബേർഡ്സിന്റെ കോൺസെപ്റ്റ് ഒക്കെ മാറിയിട്ടുണ്ട്. നമ്മളൊരു ഫിലിം ബേസ്ഡ് ആണ്. ഒരു ഫിലിം നമ്മൾ എടുക്കും, അതിൽ നല്ല നല്ല സീൻസ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും, അതിലെ വീഡിയോസ് ഒക്കെ നമ്മൾ കാണിക്കും, എന്നിട്ട് നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, അത്രേ ഉള്ളൂ. ഓക്കെ അപ്പൊ നമ്മൾ കാണിച്ചത് തേന്മാവൻ കൊമ്പത്തായിരുന്നു, അറിയില്ലേ? അറിയാം. അതില് സുകുമാരിയുടെ പേര് നമ്മൾ ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. സുകുമാരിയുടെ പേര് അല്ല, പക്ഷെ പറഞ്ഞോ. അല്ല, ചോദിക്കാൻ വന്ന ചോദ്യം മറ്റേതായിരുന്നല്ലോ, എന്താണ് പനിഷ്മെന്റ് അയ്യോ, അത് കണ്ടോ? ആ വീഡിയോ കണ്ടോ? ഞാൻ കുറച്ച് കണ്ടുള്ളൂ, അപ്പോഴേക്കും ഞാൻ ഇതാക്കിയ. പക്ഷെ ഒന്ന് നടത്തി നോക്കും, അല്ലെങ്കിൽ നമുക്ക് വേറെ ക്വസ്റ്റ്യൻ ചോദിക്കാം. എന്തെങ്കിലും ചോദിച്ചോളൂ. ഞാൻ ആക്ച്വലി ഞാൻ ഇന്നലെ കണ്ടല്ലോ എന്ന് പറയാൻ വേണ്ടി വിളിച്ചതാ. അപ്പൊ ഇനി വരുമ്പോ നേരിട്ട് കണ്ട് സംസാരിച്ചോളൂ കേട്ടോ. ഓക്കെ, അപ്പൊ പറഞ്ഞോ. അതായത് വെറ്റില മുറുക്കി തുപ്പുന്ന ആ ഒരു സീനില്ലേ? അതെ. ഓക്കെ, അതില് എന്ത് ശിക്ഷയാ പറഞ്ഞേ നമ്മുടെ സുകുമാരി? അത് എന്തായിരുന്നു, ആ തുപ്പിക്കഴിഞ്ഞാല് സെയിം കളർ അല്ല എന്നെങ്കിൽ അവള് നാട് കടത്തുന്നോ അങ്ങനെ എന്തെങ്കിലും ആണോ? അതെങ്ങനെ നാട് കടത്തും? മുടി എന്ത് ചെയ്യും? മുടി മുണ്ടനം ചെയ്യോ? പിന്നെ എന്നിട്ട് പുള്ളി കുത്തിയിട്ട് ഞാൻ ജസ്റ്റ് പറയണോന്നേ ഉള്ളൂ കേട്ടോ. സത്യമായിട്ട് ഞാൻ ആ സീൻ കണ്ടില്ല. പുള്ളി കുത്തിയിട്ട് പിന്നെ എന്തിന്റെ പുറത്ത് കൊണ്ടുപോകും? കഴുതപ്പുറത്താണ്. ഇങ്ങനൊക്കെ ഗസ് ചെയ്യാൻ പറ്റും അല്ലെ ഒരാൾക്ക്? കറക്റ്റ് ആൻസർ ആണ്. ഫിലിം കണ്ടിട്ടില്ലേ? ഓ, കണ്ടിട്ടുണ്ട്. ഏകദേശം നമ്മൾ അങ്ങനെയാണല്ലോ കഴുതപ്പുറത്ത് കൊണ്ടുപോകുന്നാണല്ലോ. ആക്ച്വലി എനിക്കത് ഓർമ്മയൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ആ ഒരു ഫ്ലോയില് പറഞ്ഞു ഉള്ളൂ. ഓക്കെ, കറക്റ്റ് ആൻസർ ആണ്. ഇനി തേന്മാൻ കുമ്പത്ത് കാണുമ്പോ ശ്രദ്ധിച്ചാണ് കേട്ടോ. ഓക്കെ പ്രിയ, അപ്പൊ ഇതെല്ലാവട്ടിക്ക് പോയിട്ടുണ്ട്. സന്തോഷം വിളിച്ചേനെ കേട്ടോ. ബൈ ബൈ. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ആ വീഡിയോ കാണാണ്ട് ഈ ഒരു പണിഷ്മെന്റ് കാണാതെ പറയുന്നത്. പക്ഷെ ആള് ഇങ്ങനെ ഒരു ഫ്ലോയില് പറഞ്ഞു പോയതാണ് ആ ഒരു ഇത്. പക്ഷെ കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പ്രിയ ആയിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നു. സന്തോഷം പ്രിയ. അപ്പൊ നെക്സ്റ്റ് സീൻ എന്ന് പറയുന്നത് മോഹൻലാൽ ശോഭന ഇതുപോലെ തന്നെ ശ്രീഹള്ളി എന്ന് പറയുന്ന പോലെ തന്നെ നമ്മളെ ചിരിപ്പിക്കുന്ന ഒരു സീനാണ് ഇത്. മോഹൻലാൽ ശോഭന എന്താണ് ശോഭനന്റെ ആ ഒരു ക്യാരക്ടറിൽ ഒരു ഫണ്ണി ആയിട്ടുള്ളതൊന്നുണ്ട്, പപ്പുനായിട്ടുള്ളത്. ഏതാണെന്നറിയോ? പപ്പു ആയിട്ടുള്ള അത് നമ്മുടെ മറ്റേതല്ലേ? ഒരു മിനിറ്റ്, നമുക്ക് കോൾ വന്നിട്ടുണ്ട്, ആ കോളറോട് ചോദിക്കാം. ഹലോ ഹലോ ഹലോ, ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് ലവ് ബേർഡ്സ്. ആരാണ്? സൺഡേ ഇന്ന് സൺഡേ അല്ലേ? സൺഡേ എല്ലാവർക്കും സംശയം. ലവ് ബേർഡ്സ് ഇന്ന് സൺഡേ അല്ലേ? ഞാൻ രാവിലെ എന്റെ സൺഡേ ആയിരുന്നില്ല, ഇന്ന് മൺഡേ ആയിരുന്നു അല്ലേ? സൺഡേ തന്നെയാണ്. ഇന്ന് എന്താ അറിയോ, നിങ്ങളുടെ ഒന്നും പ്രോഗ്രാം ഉണ്ടായിരിക്കില്ല. ബാബു നരേന്ദ്ര സാറ് പോയേക്കുവാണ്. 22-ാം തീയതി വരെ ലവ് ബേർഡ്സ് ആയിരിക്കും. വെള്ളി ശനി. ഫെമിന ഞാൻ ഒന്നും കണ്ടില്ല, ഞാൻ ഇപ്പൊ വെച്ചപ്പോഴേ കണ്ടുള്ളൂ കേട്ടോ. അയ്യോ, നമ്മുടെ നിങ്ങളൊന്നും ഇത് കാണാതിരിക്കരുത്. കാരണം ലവ് ബേർഡ്സിന്റെ കോൺസെപ്റ്റ് മാറി, നിങ്ങളുടെ സീറ്റുകൾ മാറി, നിങ്ങളുടെ സെറ്റ് മാറി, നിങ്ങളുടെ ആരോഗ്യം തന്നെ മാറിയിരിക്കുകയാണ് ഫെമിന. അതൊരു കറക്റ്റ് വാലിഡ് ആയ പോയിന്റ്. ഓക്കെ ഫെമിന, നമ്മുടെ കോൺസെപ്റ്റ് എന്താന്ന് മനസ്സിലായോ? പുതിയ കോൺസെപ്റ്റ്. ഇപ്പൊ ഒരു ആദ്യത്തെ ഇപ്പോഴത്തെ ഒരു കോളർ പറഞ്ഞപ്പോഴാണ് ഞാൻ കേട്ടത് തന്നെ കേട്ടോ. ഇത് ഒരു മൂവി കാണിക്കും അല്ലേ? അതായത് ലവ് ബേർഡ്സ് അല്ലേ? അപ്പൊ നമ്മള് ഒരു പേരിനെ കാണിക്കും, മോഹൻലാൽ ശോഭന. ആ മോഹൻലാൽ ശോഭനയുടെ ഒരു നല്ലൊരു ഫിലിം നമ്മൾ എടുക്കും. ഒരു ദിവസം ഒരു ഫിലിം എടുക്കും. ഇന്നെടുത്തത് തേന്മാവൻ കൊമ്പത്ത. അപ്പൊ അതിൽ നമുക്ക് ഇഷ്ടം കാണാൻ ആഗ്രഹിക്കുന്ന ആ ഒരു സീൻസ് ഒക്കെ നമ്മൾ ഇങ്ങനെ ചർച്ച ചെയ്യും. അതിൽ ക്യാരക്ടേഴ്സിന്റെ പേര്, ഡയറക്ട് പിന്നണിയിൽ പ്രവർത്തിച്ച ആൾക്കാരുടെ പേര്, അതൊക്കെ ഡിസ്കസ് ചെയ്ത് അതിന്റെ ഇടയിൽ ഒരു കോളർ വിളിക്കുമ്പോ തൊട്ട് മുന്നേ സംസാരിച്ച ആ ഒരു ഫിലിം ബേസ്ഡ് നമ്മള് ചോദ്യം ചോദിക്കുന്നതായിരിക്കും. പപ്പുവിന്റെ അറിയോ? അത് നമുക്ക് ചുമ്മാ ഇത് ജസ്റ്റ് ഒരു ട്രയലിന്. പപ്പു പറയില്ലേ താൻ ആരാണെന്ന് തനിക്കറിയുന്നില്ലെങ്കിൽ അത് ആ ഡയലോഗ് അങ്ങോട്ട് കംപ്ലീറ്റ്ലി പറഞ്ഞോളൂ. താൻ ആരാണെന്ന് തനിക്കറിയാൻ വയ്യെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. അപ്പൊ ഞാൻ പറയാം എന്തുവാ താൻ ആരാണെന്ന്. എന്നിട്ടും തനിക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ ബാക്കി
താൻ എന്നോട് എനിക്ക് അത്രയ്ക്ക് കൺഫ്യൂഷൻ ആണ് ജസ്റ്റ്. വേറെ ചോദ്യം ചോദിക്കാം. സുകുമാരിയുടെ ക്യാരക്ടറിന്റെ പേര് ചോദിക്കാം. നമ്മൾ ചോദിച്ചില്ല. അത്ര വലിയ സുകുമാരിന്റെ ക്യാരക്ടറിന്റെ പേര് പറയും. സുകുമാരി എന്തോ ഒരു അമ്മയായിരുന്നല്ലോ. അമ്മയല്ല, ഈ അമ്മയുള്ളത് ജിഞ്ചി മുണ്ട് കാന്താരിയോ? കറക്റ്റ് ആണ് ഫെമിന. ഓക്കെ, അപ്പൊ ലോട്ടിക്ക് പോയിട്ടുണ്ട് കേട്ടോ. സന്തോഷം വിളിച്ചേനെ. ഇനി വിളിക്കണം. ഓക്കെ, നന്നായിട്ടുണ്ട്. ഇനിയിപ്പോ എന്നും ഇങ്ങനത്തെയാണോ? എന്നും ഇങ്ങനെ ഏതെങ്കിലും ഒരു പേരെടുക്കും, നമ്മൾ കാണാൻ ഇഷ്ടമുള്ള ഒരു ഫിലിം എടുക്കും, അത് കഴിഞ്ഞിട്ട് അതിലത്തെ വീഡിയോസും അതൊക്കെ നമ്മൾ പ്ലേ ചെയ്യും. എന്നിട്ട് അതിനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ചോദിക്കും. അത്രേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഫെമിനി ആയിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ സംസാരിച്ചോണ്ടിരുന്നത് ഏതായിരുന്നു? നമ്മള് എന്താണ് ഇപ്പൊ പപ്പുവിന്റെയും എന്താണ് മോഹൻലാലിന്റെയും ശോഭനന്റെയും ആ ഇതൊന്ന് ഡയലോഗ് ഒന്ന് പറഞ്ഞേ. എനിക്ക് സത്യം ഞാൻ ഫെമിനിയോട് പറഞ്ഞതല്ലേ. താനാരാണെന്ന് തനിക്കറിയുന്നെങ്കിൽ താൻ എന്നോട് ചോദിക്കണം താനാരാണെന്ന്. അപ്പൊ തനിക്ക് പറഞ്ഞുതരാം ഞാൻ താനാരാണ്. എന്നിട്ട് തനിക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ താനോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരും താനാരാണെന്ന് ഞാൻ അറിയും. അല്ല, അത് കറക്റ്റ് അത് തെറ്റാ. അത് കറക്റ്റ് കാണാൻ സാധ്യതയില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി കാണാനുള്ളത് ശ്രീഹള്ളി കഴിഞ്ഞല്ല. ഇനി അതിലെ രസമുള്ള ഒരു പോർഷൻ എന്ന് പറയുന്നത് അതായിരുന്നു പ്രപ്പോസൽ കാണണോ? അശ്വതി പറഞ്ഞ പിന്നെ നമുക്ക് അതിലൊരു ഭംഗി പ്രപ്പോസൽ ആണെന്നുണ്ടോ? ഓക്കെ, അതില് പ്രപ്പോസൽ ചെയ്യണത് ഒരു ഇമോഷണൽ പ്ലസ് ഒരു പ്രപ്പോസൽ ആണ് അല്ലെ. കാണാനൊരു ഭംഗിയുണ്ട്. ആ ഒരു സീൻ കഴിയുമ്പോ തന്നെ ഒരു പാട്ടും ഉണ്ട്. അതെ, അതാണ് അതിന്റെ ഒരു വിഷ്വലിയും രസമാണ്. അവൾ ഓടുമ്പോഴൊക്കെ കാലൊക്കെ കാണിച്ചിട്ട് ആ വെള്ളത്തിലൂടെ എന്ത് ഭംഗിയിലാണ് അത് എടുത്തേക്കുന്നത് അറിയോ? ഹലോ ഹലോ, ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ്. ആരാണ്? സുബൈദ. സുഖായിരിക്കുന്നോ സുബൈദ? സുഖായിരിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞോ? കഴിഞ്ഞു. ഫസ്റ്റ് ടൈം ആണോ വിളിക്കുന്നത് സുബൈദ? അല്ല, ഒരു പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. നമ്മുടെ കോൺസെപ്റ്റ് ഒക്കെ മനസ്സിലായോ? പുതിയത് മനസ്സിലായി. അപ്പൊ നമ്മള് ഡയറക്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാലോ? ഏതാ ചോദിക്കുന്നത്? നെടുമുടി വേണുവിന്റെ ക്യാരക്ടറിന്റെ പേരെന്താണ്? നമ്മൾ ഓൾറെഡി സംസാരിച്ചു അത്. ഹലോ, നെടുമുടി വേണു ഇല്ലേ ഇതില്? യശോദാമ്മയുടെ ബ്രദർ. അദ്ദേഹത്തിന്റെ ക്യാരക്ടറിന്റെ പേര്? എളുപ്പമാണ്. ഞാൻ ഹെൽപ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ഭഗവാന്റെ പേരാ. കൃഷ്ണൻ. എന്ത് കൃഷ്ണൻ? തൊട്ട് മുന്നൊരു വാക്കുണ്ട്. അയ്യോ, നിങ്ങൾ എങ്ങനെ അതായത് എങ്ങനെ പറയാറ്? നമ്മൾ പറയുമ്പോ വെറും കൃഷ്ണൻ എന്ന് പറയാറില്ലല്ലോ. അതിന് തൊട്ട് മുന്നൊരു സംഭവം പറയാറില്ലേ? ശ്രീകൃഷ്ണ തമ്പുരാൻ. അതെ, അത് തന്നെയാണ്. കറക്റ്റ് ആൻസർ ആണ് കേട്ടോ സുബൈദ. ഓക്കെ, അതെന്താ അറിയോ, നമ്മൾ ഈ ഈ ഒരു ലവ് ബേർഡ്സ് തുടങ്ങി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതിന്റെ ഇടയിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്നാണ് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പൊ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ നെടുമുടി വേണുവിന്റെ പേര് ശ്രീകൃഷ്ണൻ എന്നായിരുന്നു. ഓക്കെ, ആ ബേസ്ഡിലായിരുന്നു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. എന്തായാലും കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. താങ്ക് യു ഫോർ കോളിംഗ്. ഓക്കെ, ബൈ. അപ്പൊ നമ്മുടെ സുബൈദയായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ശ്രീകൃഷ്ണൻ എന്നായിരുന്നു പേര്. നമുക്ക് ഇനി ആ സീന് കണ്ടാലോ? പ്രപ്പോസൽ കുട്ടിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് നമുക്ക് മുത്തുകവിൽക്കൊക്കെ കടക്കാം. അപ്പൊ ആ ഒരു സീൻ, പ്രപ്പോസൽ ചെയ്യുന്ന സീൻ, ആ സീൻ. ഓക്കെ, അപ്പൊ ഒരു പ്രപ്പോസൽ സീൻ അല്ലെ. നമ്മൾ പറഞ്ഞ എല്ലാതും പക്ഷി പറക്കുന്നു എന്തൊക്കെയാണ് അല്ലെ. ഒരു നല്ലൊരു സീനായിരുന്നു. ഇമോഷണൽ പ്ലസ് ഒരു നല്ലൊരു ശോഭന ചോദിക്കുന്ന ആ ഒരു ഇതിലൂടെ നമുക്ക് കോൾ എത്തിയിട്ടുണ്ട്. നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. ഹലോ ഹലോ, ഗുഡ് മോർണിംഗ്. ആരാണ്? പാർവതിയാണ്. പാർവതി. കൊറേ ആയല്ലോ പാർവതി വിളിച്ചിട്ട്. കൊറേ നാളായി. ഞാനിങ്ങനെ കാണുന്നുണ്ട്. ചില ദിവസങ്ങളിൽ ഓട്ടായിരിക്കും രാവിലത്തെ, അതൊന്നും വിളിക്കാൻ പറ്റത്തില്ല. അപ്പൊ എന്തായാലും പുതിയൊരു കോൺസെപ്റ്റ് എത്തിയപ്പോ പാർവതി എത്തി അല്ലേ? കണ്ടു. ഞാൻ കണ്ടു. അത് എന്തായാലും മാറ്റം വരുത്തണോ പാർവതി? പറ. രസമുണ്ട്. ഈ ഫിലിം ഒക്കെ ആയതുകൊണ്ടേ നമ്മുടെ എവർഗ്രീൻ കുറെ ഫിലിംസ് ഉണ്ടല്ലോ, അതൊക്കെ ആവുമ്പോ നമുക്ക് ഇത് മാറ്റാൻ തോന്നത്തേ ഇല്ല. ക്ലിപ്സ് കാണുമ്പോ ഇപ്പോഴും നമുക്ക് ഫ്രഷ് ആയി തോന്നും. ഓക്കെ, അപ്പൊ പാർവതി, അപ്പൊ എന്തായാലും സന്തോഷം വിളിച്ചത്. നമ്മുടെ വൈൻഡപ്പിന്റെ സമയമുണ്ട്, അതുകൊണ്ടാണ് സ്പീഡ് ചെയ്തത് കേട്ടോ. കുഴപ്പമില്ല, പറയാം. പാടിയ ഏതെങ്കിലും അനേകം പ്രശസ്ത പിന്നണി ഗായകർ ഇതിൽ പാടിയിട്ടുണ്ട്. ഏതെങ്കിലും രണ്ടുപേരുടെ പേര്? ഇതിൽ പാടിയ രണ്ടുപേരുടെ MG ശ്രീകുമാർ, അതെ, KS ചിത്ര. അത് തന്നെ പാർവതി, കറക്റ്റ് ആൻസർ ആണ് കേട്ടോ.
അപ്പൊ എന്തായാലും ലോട്ടിക്ക് പോയിട്ടുണ്ട്. അപ്പൊ ഇന്ന് സമയം ഇനി തീർച്ചയായിട്ടും അടുത്ത ദിവസം വിളിക്കാം. 22-ാം തീയതി ലവ് ബേർഡ്സ് ഉണ്ടായിരിക്കും. അപ്പൊ എന്തായാലും വിളിക്കാം കേട്ടോ. അപ്പൊ ഹാപ്പി ഡേ ഫോർ ബോത്ത് ഓഫ് യു. താങ്ക് യു സോ മച്ച് ആൻഡ് സെയിം ടു യു. ബൈ ബൈ. അപ്പൊ നമ്മുടെ പാർവതിയായിരുന്നു സമയമുണ്ട്. അപ്പൊ ഈ ഒരു ഫിലിമിനെ നമ്മൾ പറഞ്ഞപ്പോഴാണ് ഇനി മുത്തുകാവ് കാണിക്കാനൊന്നും സമയമില്ല, നമ്മുടെ സമയം ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഈ ഫിലിമിന്റെ റീമേക്കിംഗ് ഒക്കെ നടന്നിട്ടുണ്ട് അല്ലെ? തമിഴിലും ഹിന്ദിയിലുമാണ്. എന്താണ് ഇതിന്റെ കന്നഡയിലുണ്ടോ? അതായത് തമിഴില് നടത്തുന്നത് മുത്തു എന്ന് പറഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും രജനീകാന്തിന്റെ സൂപ്പർ ഹിറ്റ് പടമായിരുന്നു. പക്ഷെ റീമേക്ക് എന്ന് പറഞ്ഞാൽ കഥ സ്ലൈറ്റ് ഡിഫറൻസ് വന്നിട്ടുണ്ടായില്. പക്ഷെ ക്യാരക്ടർ മാറി. രജനീകാന്ത് മീനയായിരുന്നു മുത്തൂല് അഭിനയിച്ചത്. പിന്നെ കന്നഡയിലാരായിരുന്നു? കന്നഡയിലാരായിരുന്നു എന്നറിയില്ല. ഹിന്ദിയിലെ സാത് രംഗ് കി സപ്നെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരുന്നു റീമേക്ക് നടത്തുന്നത്. അപ്പൊ അത്രയും ഹിറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും അനേക ഭാഷയിലെ ഈ ഒരു ഫിലിം റീമേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ പ്രിയദർശൻ മലയാള സിനിമയ്ക്ക് നൽകിയ ഏറ്റവും നല്ലൊരു ഗിഫ്റ്റ് ആയിരുന്നു. അപ്പൊ ഇനി പാട്ടുകളാണെങ്കിലും സൂപ്പർ ഹിറ്റ് ആണ്. AR റഹ്മാന്റെ ആയിരുന്നു അത് മുത്തൂല്. അപ്പൊ എന്തായാലും ഒരിക്കലും പാട്ട് തന്നെയാണ്. എപ്പോഴും നമ്മൾ കേട്ടാ ഒന്ന് കുലുങ്ങും. ഓക്കെ, അപ്പൊ നമ്മുടെ സമയം തീർന്ന സ്ഥിതിക്ക് ഇതിന്റെ ക്ലൈമാക്സ് കാണാണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. ക്ലൈമാക്സ് കണ്ടിട്ട് തിരിച്ചുവരാം. എന്റെ പോലെ അവസാനത്തെ ക്ലൈമാക്സ് സീൻ അല്ലെ? നമ്മുടെ എല്ലാരും ചൊല്ലണ കല്യാണി നെഞ്ചിൽ എനിക്ക് ശ്രീനിവാസിന്റെ ഒക്കെ ഭാഗം കാണുന്നുണ്ട്. പക്ഷെ നമ്മുടെ സമയം അവസാനിക്കുന്നില്ല. അപ്പൊ കളയാനൊക്കെ ആ ഒരു സമയത്ത് കാണണം. അപ്പൊ എന്തായാലും ത്രൂ ഔട്ട് സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ ശ്രീനിവാസന്റെ റോള് കിടലായിട്ട്. അപ്പൊ നമ്മുടെ ഇന്ന സമയത്ത് തിരുവാണെങ്കിൽ ലോട്ടറി ഇറങ്ങുന്ന സമയത്തുണ്ട്. എടുത്തോ, ഞാൻ കുലിക്കുന്നുണ്ട് അത്യാവശ്യം. എടുത്തോ. ഇന്ന് എല്ലാവരും ആൻസർ പറഞ്ഞിട്ടുണ്ട്. ആൻസർ പയ്യ ക്ലാസ് താഴ്ത്തിക്കും. ഞാൻ ലോട്ടറി താഴ്ത്തി കേട്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്നു. ഞാനാണ് സഹിക്കാൻ വേദന. അപ്പൊ ഹഫ്സ കൺഗ്രാറ്റുലേഷൻ. ഹഫ്സക്കാണ് ഇന്നത്തെ ലോട്ട് കിട്ടിയത്. മൂവി ടിക്കറ്റ് ആണ് ഹഫ്സക്ക് കിട്ടാൻ പോകുന്നത്. തരുന്നത് ബോളിവുഡ് സിനിമാക്സ് ആണ്. ഹഫ്സ ചെയ്യേണ്ട കാര്യം ഇത്രയുള്ള നമ്മുടെ സൈഡിൽ കോപ്പി ചെയ്യുന്നത് വിന്നിംഗ് ഡേറ്റ്, അതുപോലെ തന്നെ വാലിഡ് കോൺടാക്ട് നമ്പറുമായിട്ട് lovebirds@NTV.UAE എന്ന മെയിലേക്ക് എത്ര പെട്ടെന്ന് ഈ 3 ഡീറ്റെയിൽസ് വെച്ചിട്ട് മെയിൽ ടിക്കറ്റ് പറഞ്ഞെത്തുന്നതായിരിക്കും. നാളെ ഇതേ സമയം 9 to 10 ലോക്ക് ചെയ്ത് വെക്കാൻ നമ്മൾ തീർച്ചയായിട്ടും എത്തുന്നതായിരിക്കും. Till then, this is Ashwati and Justy signing off.